അസ്സലാമു അലൈക്കും. എല്ലാവർക്കും NR വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു മക്കറോണി പോളയാണ് കേട്ടോ, ചിക്കനും വെജിറ്റബിളൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് മക്കറോണി ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഉപ്പും അതേപോലെ കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം തിളക്കുമ്പോൾ നമുക്ക് 1 കപ്പ് മക്കറോണി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ സൈസിലുള്ള മക്കറോണിയാണ് എടുത്തിട്ടുള്ളത്. വലിയ ടൈപ്പുള്ള മക്കറോണിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നല്ലത് ചെറിയ മക്കറോണിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നും കൂടി വേവണം, ഒരു പാകത്തിനുള്ള വേവാവണം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം വേവാനായിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഊറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ആദ്യം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ചെറിയൊരു സവാള ചേർത്ത് കൊടുക്കാം, ചെറുതായി കട്ട് ചെയ്തത്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറിയ പീസാക്കി കട്ട് ചെയ്തത്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്. പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് കേബേജും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെജിറ്റബിളൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇതന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് ഇതൊന്ന് ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ചുള്ള കുരുമുളകിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് നമ്മൾ മക്കറോണി വേവിക്കുമ്പോൾ അതിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചിക്കൻ വേവിക്കുമ്പോൾ അതിലും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് പാകത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസാണ് കേട്ടോ. ഇത് നിർബന്ധമൊന്നുമില്ല, ഇപ്പം എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തത് മാത്രം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് എന്താക്കുക, ഇതിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ വെജിറ്റബിളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതേപോലെയെല്ലാം ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും. ഇനി നമുക്ക് പോള എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. അതിനു വേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട ഒഴിച്ച് കൊടുക്കാം. രണ്ട് മുട്ട ഒഴിച്ച് കൊടുത്തരാൻ എനിക്ക് പോരാൻ തോന്നിയിട്ട് ഞാൻ ഒന്നും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഒരു മുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ മുട്ടയാണെങ്കിൽ ഒരു 4 എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മക്കറോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഓയിലൊക്കെ ചേർത്തുകൊണ്ട് വേറിട്ട് നിൽക്കുന്ന കണ്ടില്ലേ, അല്ലെങ്കിൽ കട്ട പിടിച്ചിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് കേട്ടോ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് മക്കറോണി വേവിക്കുന്ന വെള്ളത്തിൽ. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മസാല ഫുള്ളായിട്ട് ഇതിൽ ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ആവണം. ഇപ്പം നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മുട്ടേൻ്റെ കുറവും കൂടി ഉണ്ടെന്ന് തോന്നുന്നത്. ഇപ്പോൾ ഞാൻ പിന്നെ എടുത്തിട്ടില്ല.
ഞാൻ 3 മുട്ടയല്ലേ എടുത്തത്, ഒരു മുട്ടയും കൂടി വേണമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ വിചാരിച്ചത് മതിയെന്ന്. എന്നിട്ട് ഞാൻ എന്താക്കുന്നുണ്ട്, ഒരു സോസ് പാനിൽ തന്നെ നമ്മൾ മക്രൂണിയെല്ലാം വേവിച്ച അതേ പാത്രത്തിൽ തന്നെ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ച് കൂടിപ്പോയെന്ന് സംശയമുണ്ട്. അത്ര വേണമെന്നില്ല, നമ്മൾ കുറച്ച് കൂടുമ്പോൾ അടി നല്ല ക്രിസ്പി ആയി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ പുരട്ടി കൊടുക്കുമ്പോൾ കുറച്ചിട്ട് പുരട്ടി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ മക്രൂണിൻ്റെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊരു 10-12 മിനിറ്റ് ആകുമ്പോൾ തന്നെ റെഡിയാകും. വളരെ ചെറിയ തീയിൽ നമ്മൾ ഇത് വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവും. പിന്നെ ഇതിൻ്റെ വേവ് എന്ന് പറയുമ്പോൾ നമ്മളെ ഈ മസാല കൂടുതലുണ്ടെങ്കിൽ അത്ര വേവിൻ്റെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ നേരിട്ട് തന്നെ ഇത് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടാണ്. ഇത് ഗ്യാസിൽ വെക്കുന്നതിൻ്റെ മുന്നേ ഒരു പഴയ പാനെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാനിലേക്ക് മാറ്റാം. ആ പാനിലേക്ക് ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അത്രേ വേണ്ടുള്ളൂ. ഇതിപ്പോൾ അടി കരിഞ്ഞിട്ടൊന്നുമില്ല, ഒന്ന് ക്രിസ്പി ആയിട്ടുണ്ട്. അത് ആദ്യം നമ്മൾ ബട്ടർ ചേർത്ത് കൊടുത്തരാം കുറച്ച് കൂടുതലായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റും ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം നല്ലൊരു വീഡിയോയുമായി. മഞ്ഞ മാത്രം പോയി.